നമസ്കാരം, ഞാൻ അനന്തു. കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. ഷോ, എന്തൊരു വരികളാണല്ലേ! നമ്മുടെ കേരളത്തിൻ്റെ ആ സൗന്ദര്യത്തെ എല്ലാം ഒരു വരികളിലൂടെ അങ്ങ് മനസ്സിലാക്കുന്ന രീതിയിൽ ആരെഴുതിയതാണെന്ന് അറിയാൻ മേല. നല്ല അടിപൊളി വാക്കുകൾ. പക്ഷേ നമ്മുടെ വിഷയം എത്തതല്ല. ഒരു വീഡിയോയ്ക്ക് മുമ്പ് കേരളത്തിൻ്റെ സൗന്ദര്യമൊക്കെ ഒന്ന് അങ്ങ് പൊക്കി പറഞ്ഞേ ഉള്ളൂ. പൊക്കി പറയേണ്ട കാര്യമില്ല, കേരളം സൗന്ദര്യത്തിൽ ഫസ്റ്റ് തന്നെയാണ്. നമ്മുടെ വിഷയം ദേ ഈ വള്ളമാണ്. വള്ളവും വെള്ളവും വള്ളംകളിയും ഒക്കെ മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. പക്ഷേ എന്നാൽ ഈ വള്ളത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഓ, ഇപ്പം എന്ത് പ്രത്യേകതയാണ്! മറ്റ് വള്ളങ്ങളിൽ നിന്നൊക്കെ ഒരു ചെറിയ വ്യത്യസ്തമായി പെയിൻ്റൊക്കെ അടിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നൊരു വള്ളം എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? പക്ഷേ ഇതല്ല സംഭവം. സുകുമാരൻ എന്ന ഒരു നാട്ടിൻപുറത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉദിച്ച ഒരൈഡിയ, ലോക്ക്ഡൗൺ സമയത്ത് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ അങ്ങ് വർക്കൗട്ട് ചെയ്തത് കോൺക്രീറ്റ് രൂപത്തിൽ ഈ വള്ളത്തിലാണ്. ഈ വള്ളം നിർമ്മിച്ചിരിക്കുന്നത് കോൺക്രീറ്റ് കൊണ്ടാണ്. വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷേ വിശ്വസിച്ചേ പറ്റൂ. ദ ഈ കാണുന്ന ഒന്നും തടിയല്ല, ഇത് തടി കൊണ്ടുള്ള ഒരു വള്ളമേ അല്ല. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും മനസ്സിലാകും ഇതൊരു കോൺക്രീറ്റ് വള്ളമാണ്. എന്നാൽ എല്ലാ സൈഡും പക്കാ ഫിനിഷാണ്. വെള്ളം കയറുകയുമില്ല, വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കുകയും ചെയ്യും. എന്തൊക്കെ ഐഡിയ ആണല്ലേ! എന്തായാലും ഇത് ചെയ്ത സുകുമാരൻ ചേട്ടന് ഒരു ബിഗ് സല്യൂട്ട്.